നിങ്ങളെ വാപ്പ അല്ലെങ്കിൽ ഉമ്മ എന്ന രീതിയിൽ ഈ മക്കൾക്ക് കാണാൻ കഴിയില്ല. ഹെലികോപ്റ്റർ പേരന്റ് ആവണം. എങ്ങനെ ഹെലികോപ്റ്റർ പേരന്റ്? പിന്നെ ഓരോ കുട്ടിക്കും ഒരു പ്രൈം ടൈം ഉണ്ട്. എന്റെ മോനെ, നിനക്കായിട്ട് ടീച്ചേഴ്സ് പിന്നെ ആ ബേസ് ഒന്നും പറഞ്ഞു തരില്ല. അപ്പൊ നീ എന്ത് ചെയ്യും? സെന്റ് ഡൊമിനിക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ നോക്കിയിരിക്കണം. അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. നീ ഇങ്ങനെ തന്നെ നോക്കിയിരിക്കും. നമ്മളെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ മനസ്സെന്ത് ചെയ്യും? ദ മോർ യു വാണ്ട് ടു കോൺസെൻട്രേറ്റ് സംവെയർ, ദ മോർ യു വിൽ ബി ഡിസ്ട്രാക്റ്റഡ് ആൻഡ് സംതിങ് വിച്ച് ഈസ് ബീൻ പ്ലഷറബിൾ മൊമെന്റ്സ് വിൽ കം ടു യുവർ ബ്രെയിൻ. ദാറ്റ് ഈസ് ഐറോണിക് പ്രോസസ്. നമുക്ക് കൂടുതൽ ടെൻഷൻ വരുമ്പോൾ നമ്മൾ അറിയാതെ നമുക്ക് സന്തോഷകരമായ എന്തെങ്കിലും സാധനങ്ങൾ നമ്മുടെ തലയിലേക്ക് വരും. അപ്പൊ അവിടെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നിൽക്കരുത്, അവിടുന്ന് എണീറ്റ് വരണം. അപ്പൊ അങ്ങനെ വരുമ്പോ എന്റെ മനസ്സിലേക്ക് എന്തൊക്കെയോ കയറി വരുന്നുണ്ടല്ലോ. എന്താ വരുന്നത്? എനിക്ക് ലൈന് വല്ലതുണ്ടോ? ഇല്ലപ്പോ. ഫുട്ബോൾ കോച്ചിങ് കൊടുത്താൽ ഫുട്ബോൾ ഉണ്ടോ? ഇല്ല. മെസ്സിനെ കാണുന്നുണ്ടോ? ഇല്ല. ക്രിക്കറ്റ് ഉണ്ടോ? ഇല്ല. പിന്നെന്തോ ഉണ്ടല്ലോ. ഇല്ല, എനിക്കൊന്നും ഓർമ്മയില്ലപ്പോ. ഗെയിം ഉണ്ടോടാ? ആ, ഗെയിം ഉണ്ട്. ഏതാ ഗെയിം? ക്ലാഷ് ഓഫ് ക്ലാൻസ്. ക്ലാഷ് ഓഫ് ക്ലാൻസ് നീ ഒറ്റ കളിക്കൂലല്ലോ, ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ. ഗ്രൂപ്പ് ഉണ്ട്. ആരൊക്കെയാണ്? പേര് പറഞ്ഞു. ആ 10 ആളെയും സ്കൂളിൽ അറിഞ്ഞ അപ്പ പുറത്താക്കും. ആ 10 ആളും നീ അടക്കം ആ 10 ആളും എൻ്റെ കുട്ടികളാണ്. വിളിക്കവരെ, അവർ പേരൻസ് വരെ അറിയരുത്. ഞങ്ങളിരുന്നു, സംസാരിച്ചു, ആ വിഷയത്തെക്കുറിച്ച് അവർക്കുള്ള കാര്യങ്ങളൊക്കെ കേട്ടു. ഇനി എന്ത് എന്നുള്ളതിന് സൊല്യൂഷൻ ഉണ്ടായി. ആ 10 ആളും ഫുൾ എവണോടുകൂടിയ പാസ്സായത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ? നിങ്ങൾ എങ്ങനത്തെ പേരന്റ് ആവണം? ഹിറ്റ്ലർ ആവരുത്, പണം കൊണ്ട് സ്നേഹിക്കുന്ന ആളാവരുത്. നിങ്ങൾ സ്റ്റീവാർഡ്ഷിപ്പ് പാരന്റിങ് അല്ലെങ്കിൽ ഹെലികോപ്റ്റർ പാരന്റിങ്. ഹെലികോപ്റ്ററിൽ ഇരുന്ന് എല്ലാം കാണാം. കൺട്രോൾ നിങ്ങളുടെ കയ്യിൽ വേണം. എല്ലാ ഫ്രീഡവും കൊടുക്കണം. പക്ഷെ എന്ത് ചെയ്യരുത്? എവിടെയെങ്കിലും ട്രാക്ക് തെറ്റുമ്പോ അവനൊരു ഉപദേശിക്കല്ലേ ചെയ്യേണ്ടത്, അതിന്റെ വഴികൾ കാണിച്ചു കൊടുക്കുന്ന രീതിയിലാവണം. ഒരൊറ്റ സംഗതിയുള്ളൂ, ഒരു ദിവസമെങ്കിലും ഒരു നേരമെങ്കിലും എല്ലാ ദിവസവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ഒരു നേരമെങ്കിലും ഇന്ന് മുതൽ രക്ഷിതാക്കൾ ഒരു തീരുമാനം എടുക്കുക. ഒരു നേരമെങ്കിലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. വാപ്പ, ഉമ്മ, മകൻ, മകൾ. അപ്പോ നിങ്ങൾ ഒരിക്കലും ഹിറ്റ്ലർ പേരന്റ് ആവരുത്, പണം കൊണ്ട് സ്നേഹിക്കുന്ന പേരന്റ് ആവരുത്, ഹെലികോപ്റ്റർ പേരന്റ് ആവണം. എങ്ങനെ ഹെലികോപ്റ്റർ പേരന്റ്? നിങ്ങൾ അവനെ മോട്ടിവേറ്റ് ചെയ്യണം. ഇപ്പൊ എനിക്കിത് കേറുന്നില്ല, തലയിൽ കേറുന്നില്ല, ഇപ്പാന്റെ കുട്ടിക്ക് എന്താ വേണ്ടേ? നിങ്ങൾ അവന് ചേർത്ത് നിർത്ത്, അവനെ സഹായിക്കുക. നീ ചെയ്യണമെന്ന് പറയുന്നതിന് പകരം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ രീതിയിലേക്ക് വരിക, സഹായിക്കുക. അമ്മമാർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അവർക്ക് ഒരു ടൈം ഷെഡ്യൂൾ ഉണ്ടാക്കുക. ഓരോ ദിവസം രാവിലെ എത്ര മണിക്കൂർ വായിക്കണം, വൈകുന്നേരം എത്ര വായിക്കണം, പിന്നെ ഹോളിഡേയ്സിൽ എങ്ങനെ ഒരു ഷെഡ്യൂൾ ഇന്ന് മുതൽ ഉണ്ടാക്കുക. പിന്നെ ഓരോ കുട്ടിക്കും ഒരു പ്രൈം ടൈം ഉണ്ട്. അറിയോന്നറിയില്ല, ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ കിട്ടുന്ന ഒരു 2 മണിക്കൂർ വരെ 90 മിനിറ്റ് വരെയെങ്കിലും ഒരാൾക്കുണ്ട്. അത് ചിലർക്ക് പുലർച്ചെ 4 മണിക്കാവും, ചിലർക്ക് രാത്രിയാവും. എന്നെ സംബന്ധിച്ചിടത്തോളം രാത്രി 10 to 12 ആണ്. അപ്പൊ ആ സമയത്ത് എന്ത് ടെൻഷനുള്ള സാധനങ്ങളും നമ്മൾ വായിച്ചാൽ ഈസി ആയിട്ട് നമുക്ക് ഹിപ്പോകാമ്പസിലേക്ക് പോകും. അത് കണ്ടെത്താൻ അവനെ സഹായിക്കുക. എന്നിട്ട് ടഫായിട്ടുള്ള സംഗതികളൊക്കെ ആ സമയത്ത് പഠിക്കട്ടെ. അതുപോലെ നല്ല ഭക്ഷണം കൊടുക്കുക. ഈ ബാക്കിയുള്ള സാധനം ജങ്ക് ഫുഡൊക്കെ ഈ ഒരു വർഷം നമ്മൾ ഒന്ന് ഒഴിവാക്കുക. പതുക്കെ പെട്ടെന്ന് നീ ഷവർമ കഴിക്കരുത്, നീ അത് കഴിക്കരുത് എന്ന് പറയുമ്പോൾ അവൾക്ക് വിഷമാവും. പതുക്കെ അതിക്ക് നിന്ന് കുറച്ച് കൊണ്ടുവരിക. കാരണം അപ്പൊ എന്താ, നമ്മൾ ഉണ്ടാക്കുന്ന എനർജി മുഴുവൻ നമ്മൾ കഴിച്ച ഭക്ഷണത്തിനെ ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഉറക്കത്തെ ബാധിക്കും. അത് ഉറക്കം REM 1, REM 2, REM 3, SW4 ആ ലെവലിൽ നമ്മൾ ഉറക്കത്തിന്റെ താളം ശരിയായിട്ടില്ലെങ്കിൽ ആ ഉറക്ക ക്ഷീണം കുട്ടിക്ക് രാവിലെ സ്കൂളിൽ നിന്നുണ്ടാവും. ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കണം എന്ന് ആഗ്രഹിച്ചാണ്, പക്ഷെ അത് കേട്ടിരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല നിങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഈ രീതിയിൽ നിങ്ങൾ രക്ഷിതാക്കള് നിങ്ങളുടെ കുട്ടികളെ സഹായിച്ചാൽ മതി. ബാക്കി പ്രശ്നങ്ങളൊക്കെ, ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ചെയ്യും. പണം കൊണ്ട് സ്നേഹിക്കുമ്പോൾ ഉണ്ടാവുന്നത്, ആ പണം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോ നിങ്ങളെ വാപ്പ അല്ലെങ്കിൽ ഉമ്മ എന്ന രീതിയിൽ ഈ മക്കൾക്ക് കാണാൻ കഴിയില്ല.